അവിടെ നിന്ന് സ്റ്റെപ്പ് ഒരു 6-7 സ്റ്റെപ്പ് കയറിയിട്ട് നേരെ പുറത്തുനിന്ന് കയറി വരുന്നു. ഇവിടെ നോക്കുമ്പോൾ നേരെ അടിയിലേക്കൊരു ഇതുണ്ട്, താഴ്ചയിൽ ഒരു കുറച്ച് സ്റ്റെപ്പ് ഉള്ളിൽ പോകുന്നത്. അതുള്ളിൽ നമ്മുടെ വീട് ഒരു കുന്നിൻ്റെ മേലെയാണ്, അതുകൊണ്ടാണ് അണ്ടർഗ്രൗണ്ട് ഉള്ളത്. ഗൈസ് എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് അധികം എക്സ്ക്ലൂസീവ് വീഡിയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹോം ടൂർ ആണ്, നമ്മുടെ അണ്ടർഗ്രൗണ്ട് വീട്. എനിക്ക് തോന്നുന്നു ഭയങ്കര റയറായിരിക്കും അണ്ടർഗ്രൗണ്ട് ഉള്ള വീട് എന്ന് പറയും പോലെ. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്നത് അനിയനാണ്, അതിപ്പോൾ നേരെ പിടിക്കുന്നില്ല, ജോഷാണ് നേരെ പിടിക്കും. മൂത്തിക്ക് ഉറക്കപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്, അപ്പോൾ മൂത്തിക്ക് വെയിലടിക്കുന്നുണ്ടെന്നും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹോം ടൂർ ആണ്. നമ്മൾ ഈ പരിസര പ്രദേശങ്ങളെല്ലാം നമ്മുടെ എല്ലാ വീഡിയോയിലും കാണും. നമ്മുടെ ഒരു സൈക്ലിംഗ് ചാനലായതുകൊണ്ട് തന്നെ ഏ സൈക്കിൾ കൊണ്ട് അത് ചെയ്യണത് ഇത് ചെയ്യണത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഈ പരിസര ഔട്ട്സൈഡ് പ്ലേസൊക്കെ ഫുള്ള് ഇങ്ങനെ ഫ്രണ്ട് ഏരിയ ഒക്കെ ഫുള്ള് കാട്ടും. വീടിൻ്റെ അകം എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി എന്നൊക്കെ കാണാറില്ല. ഒറ്റ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുമില്ല. ഒരു വീഡിയോ ഞാൻ ഒന്ന് ഒരു ഇത് ക്ലൂ തന്നിട്ടുണ്ട്, അണ്ടർഗ്രൗണ്ടാണ് വീട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്, ഒരു സപ്പോർട്ട് ലൈക്ക് ചെയ്യുക, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടാം. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. ഇനി ഞാൻ ബാക്ക്ഗ്രൗണ്ടിലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഇവിടെ നിന്ന് നേരെ ആ ഗേറ്റും പുറത്തെ സ്ഥലങ്ങളൊന്നും ഞാൻ കാട്ടുന്നില്ല. നമുക്ക് ഇവിടം തൊട്ടാണ് നമുക്ക് ഫുള്ളിരുന്ന് കാണേണ്ടത്. ഇവിടെ സൈഡിൽ അനിയൻ്റെ സൈക്കിൾ ഇരിക്കുന്നുണ്ടാവും. ഇവിടുത്തെ ഒരു 7 സ്റ്റെപ്പ് ഉള്ള ജോഹനത് 7 സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഇവിടെയാണ് നമ്മുടെ സൈക്കിൾ വയ്ക്കുന്നുണ്ടാവുക. ഇത് മാരൻ്റെ സൻക്യൂട്ടിൻ 165,000 രൂപയുടെ സൈക്കിൾ. അമ്മയുടെ കുറച്ച് ചെടികൾ ഇരിക്കുന്നുണ്ടാവും. രാത്രിയും കാലത്തും ഒക്കെ ചായ കുടിക്കാനും അല്ലെങ്കിൽ വർത്തമാനം പറഞ്ഞ് ചുമ്മാ ചില്ല് ചെയ്തിരിക്കാൻ അടിപൊളി സ്ഥലമാണ്. ഈ സൈഡ് ഇരിക്കി നോക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഒരു വലിയൊരു കാട് പോലെ ഇങ്ങനെ പിടിച്ച് കിടക്കുന്നുണ്ടാവും. നല്ല കാറ്റൊക്കെ ഉണ്ടാവും ഈ സൈഡിൽ നിന്ന്. ഇവിടെ ഇരിക്കാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നേരെ ഇതിങ്ങോട്ട് നേരെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് വരാണെങ്കിൽ കുറച്ച് പേരെയും കണ്ടു കാണും. ഇവിടെയും സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ, കണ്ടു കാണും വീടിൻ്റെ അകമൊക്കെ. വീടിൻ്റെ അകം കണ്ടു കഴിഞ്ഞാൽ ഇതാണ് വീടിൻ്റെ അകം വരണത്. ഇവിടെ നിന്ന് നേരെ ഈ ഒരു സോഫ കണ്ടു കാണും ആൾക്കാർ. അമ്മാമ ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ് ഈ സമയം. ഇവിടെ നോക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ ഇവിടെയാണ് പ്രയർ നടക്കുന്ന സ്ഥലം. അതുപോലെ തന്നെ ഇതാണ് ഹാള്. ഈ ഹാള് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രത്യേകത കാണാൻ പറ്റും. ഇതേ ഇവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളും. അതുപോലെ തന്നെ ഇവിടെയാണ് എന്താ പറയുക ഒരു ഫ്ലോർ. അങ്ങോട്ട് വരാം. ആള് ഇവിടെ ഇരുന്ന് ടി വി ആണ്. അവിടെ രൂപം പ്രാർത്ഥന എത്തിക്കും, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഇതിനെ ഡിവൈഡ് ചെയ്യണത് ഈ ഒരു സംഭവമാണ്. ഇത് ഏത് ഒരു മറ പോലെ ഡിവൈഡ് ചെയ്യുക. നമുക്ക് പരിചയമില്ലാത്ത ഫീൽഡായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പേരുകൾ കിട്ടണില്ല. അത് പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ട്. ഇത് ഡൈനിങ് ടേബിൾ, ഫുഡിൻ്റെ കാര്യം ആയതുകൊണ്ട് അറിയാം. ഡൈനിങ് ടേബിൾ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആണ് നമ്മുടെ വാഷ് ബേസൺ കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ ഒരു ഫുൾ ഹാള് എന്ന് പറയണത് കേട്ടോ, വീടിൻ്റെ അകം ഫുൾ ഹാള് എന്ന് പറയണത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. നേരെ ആ വാതിൽ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇവിടെ നീ അതിൻ്റെ മുന്നിൽ വന്ന് നിൽക്കല്ലേ മോനെ. ഇവനെ വീഡിയോയിൽ കാട്ടണ്ടെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ക്യാമറ മുന്നിൽ വന്ന് നിൽക്കുകയും ചെയ്യും. വാതിൽ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇത് കണ്ട അടിയിലേക്കുള്ള വഴിയാണ്. അവിടെ നിന്ന് സ്റ്റെപ്പ് ഒരു 6-7 സ്റ്റെപ്പ് കയറിയിട്ട് നേരെ പുറത്തുനിന്ന് കയറി വരുന്നു. ഇവിടെ നോക്കുമ്പോൾ നേരെ അടിയിലേക്കൊരു ഇതുണ്ട്, താഴ്ചയിൽ ഒരു കുറച്ച് സ്റ്റെപ്പ് ഉള്ളിൽ പോകുന്നത്. അത് ഉള്ളിലേക്ക് പോവാം. അതിൻ്റെ നേരെ ഇവിടെ വരുന്നത് ഒരു ബെഡ്റൂമാണ്. ഇതാണ് അമ്മാമ്മയുടെ ബെഡ്റൂം. എപ്പോഴും ആരോടും പറയണ്ട, എപ്പോഴും നീറ്റായിരിക്കും ഉണ്ടോ. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒക്കെ അടിപൊളിയായിട്ടൊക്കെ എടുക്കുന്നുണ്ടാവാം. ഞങ്ങൾ ഇവിടെ ഇടയ്ക്ക് എടുക്കും, കുറേ ചീത്ത കേൾക്കാറുണ്ട്. അപ്പോൾ ഈ റൂം അടിപൊളിയായിരിക്കും, ബാക്കിയെല്ലാ റൂമൊക്കെ കുറച്ച് ഇതായിരിക്കും. എന്തായാലും ഒതുക്കിയിട്ടിട്ടുണ്ട് തന്നെ എല്ലാവരും പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് അമ്മാവിൻ്റെ റൂം. ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്, ടോയ്ലറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഹാളിൽ തന്നെ നേരെ വാഷ് ബേസിൻ. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് ചെറിയൊരു കിച്ചൺ ഏരിയ ആണ്. ചെറിയൊരു കിച്ചൺ ആണ് ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അതിന് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ്, കണ്ടോ, ഇത്ര താഴ്ചയിലുള്ള ഏതെങ്കിലും ഇത് കണ്ടിട്ടുണ്ട് നിങ്ങൾ. ഇത് നമ്മുടെ ഡോക്ടറുടെ വീട് എന്ന് പറയുന്ന ഒരു വീടാണ് ഇവിടെ നിൽക്കുന്നത്. അവരുടെ വീടിനെക്കാട്ടും മേലെയാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. കാരണം നമ്മുടെ വീട് ഒരു കുന്നിൻ്റെ മേലെയാണ്, അതുകൊണ്ടാണ് അണ്ടർഗ്രൗണ്ട് ഉള്ളത്. ഇത് പിന്നെ നമ്മുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ. അതുപോലെ തന്നെ തിരിച്ച് വീണ്ടും നമ്മുടെ മേലത്തെ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞു, ഓൾമോസ്റ്റ് കവറായി. ഇനി നമ്മൾ താഴ്ത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്.
അപ്പോൾ വിചാരിക്കും മണ്ണിൻ്റെ അടിയിലാണോ വീട്. അങ്ങനെ കുറേ ഇതുകൾ വരാറുണ്ട് ഫസ്റ്റ് ടൈം വീട് കാണുന്നവർക്ക്. ഒരു ഡൗട്ട് തോന്നുന്ന ചാൻസ് ഉണ്ട്. അല്ല, മണ്ണിൻ്റെ അടിയിലായ വീട്. നേരെ താഴ്ത്തോട്ട് വരുമ്പോൾ നേരെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് എൻ്റെ റൂമും ഡാഡിയുടെ റൂമും വരുന്നത്. അപ്പോൾ നേരെ ഇങ്ങനെ താഴ്ത്തേക്ക് ഇറങ്ങാം. ഇവിടെയാണ് എൻ്റെ റൂം വരുന്നത്. നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ഫുള്ള് ഇറങ്ങി താഴോട്ട് വരുമ്പോൾ ഇവിടെയാണ് എൻ്റെ റൂം. നല്ല കൂളിങ്ങാണ്, നല്ല തണവാണ് താഴ്ത്തായതുകൊണ്ട്. ഇതാണ് എൻ്റെ റൂം. ഓഹ്, ഇത്ര ഭംഗിയിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ തോന്നുന്നു ഇത്ര ഭംഗിയില്ലാണ്ട് കാണുന്നത്, പക്ഷേ ഇതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഭംഗിയാണ്. ഇതുപോലെയല്ല എൻ്റെ റൂം കിടക്കാറ്. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു റൂം. ഇവിടെയാണ് ഞാൻ ചാർജ് ചെയ്യലും ബാറ്ററിയും കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാൻ വയ്ക്കുക, ഗോപ്രോ ചാർജിങ്. എൻ്റെ റൂം റൂം ടൂർ ചെയ്യണമെന്നുണ്ടായിരുന്നു. റൂം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 1000 സബ്സ്ക്രൈബർ ഉള്ളപ്പോഴായിരുന്നു നമ്മുടെ റൂം ടൂർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, മടിയാണ് അതിൻ്റെ മെയിൻ കാരണം. അപ്പോൾ ഇത് ഒരു റൂം. ഇതിലെ ബാത്റൂം ഇല്ല, ഇതിന് ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെയുള്ളത്. കോമൺ ബാത്റൂം, പിന്നെ സ്റ്റെപ്പിൻ്റെ അടിയിൽ കുറച്ച് സ്ഥലം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും തേക്കൽ പരിപാടികളൊക്കെ. അതാണ് ഇവിടെ ഒരു ഇതുള്ളത്. സ്റ്റെപ്പ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഈ ഒരു റൂമാണ്. ഇതാണ് ഡാഡിയുടെയും അമ്മയുടെയും റൂം. ഇവിടെ എൻ്റെ റൂം കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇതാണ് ഡാഡിയുടെയും അമ്മയുടെയും റൂം, മാസ്റ്റർ ബെഡ്റൂം. അതെ, മാസ്റ്റർ ബെഡ്റൂം. അതുപോലെ തന്നെ ഇത് തുറന്നാൽ ശരിയാവില്ല. ഇത് പുറത്തേക്കുള്ള വഴിയാണ്, മറ്റേ ഡോക്ടറിൻ്റെ വഴി. ഇത് തുറക്കാൻ പാടുക, ആ ഭാഗം തുറക്കാൻ പറ്റാത്ത കാരണം ഞാൻ സൈഡിലേക്ക് കാട്ടിത്തരാം. അണ്ടർഗ്രൗണ്ട് വീടെന്ന് പറഞ്ഞിട്ട് ഞാൻ സൈഡ് വ്യൂ കാട്ടിത്തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടും. ദാ ഇതാണ് സൈഡിലത്തെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. ഇവിടെയാണ് അടുക്കള വരുന്നത്. ഇതേ ആ ജെല്ലയാണ് എൻ്റെ റൂം. അതിൻ്റെ അപ്പുറത്തെ ജെല്ലയാണ് ഡാഡിയുടെ അമ്മയുടെ റൂം. ഇത് ആരുടെയോ റൂം അല്ല, ആരുടെയോ പറമ്പ് കാട് പിടിച്ച് കൊടുക്കണം. ഇതാണ് സൈഡ്. നമ്മുടെ വീട് ഒരു സ്ലോപ്പിലായതുകൊണ്ട് നമ്മൾ വീട് ചെയ്തിരിക്കണത് പില്ലറിലാണ് വീട് ചെയ്തിരിക്കണത്. അതുപോലെ തന്നെ ഓരോ വാക്കുകൾ പറയുമ്പോൾ എനിക്ക് കിട്ടണില്ല, കാരണം നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന വാക്കുകളല്ല. നമ്മളിപ്പോൾ സൈക്കിളിൻ്റെ ഇതായതുകൊണ്ട് ഓരോ വാക്കുകൾ എനിക്ക് കിട്ടണില്ല പറയാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിൻ്റെ ഓരോ ഭാഗങ്ങൾ പറയാനേ. അപ്പോൾ പില്ലറിലാണ് വീട് വരുന്നത്. സ്ലോപ്പായിട്ടാണ്. നിങ്ങൾക്ക് ഈ ഭാഗം കണ്ടു കഴിഞ്ഞാൽ അറിയാം. അവിടെയാണ് അടുക്കള വരുന്നത്. താഴത്തെ അടുക്കളയൊന്നുമില്ല. ഇവിടെ അമ്മാവിടെ ഒരു അടുപ്പുണ്ട്, ഇങ്ങനെ സ്ലോപ്പിലാണ്. ഇതാണ് വേറൊരാളുടെ വീട്, ഡോക്ടറിൻ്റെ വീട് എന്ന് പറഞ്ഞത്. അങ്ങോട്ട് പിന്നെ പ്ലെയിനാണ്. പക്ഷേ ഈ ഒരു ഏരിയ മാത്രം കുറച്ച് ഹൈറ്റിലാണ് ഇരിക്കുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട്. അപ്പോൾ താഴത്ത് റൂം, ഇതാണ് എൻ്റെ അണ്ടർഗ്രൗണ്ട് വീട് എന്ന് പറഞ്ഞത്. താഴോട്ടാണ് എല്ലാവരും രണ്ടാമത്തെ നില ഒന്നാമത്തെ നിലയിലേക്ക് കയറാണ് ചെയ്യുക. നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങുകയാണ് ചെയ്യുക. ആ ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സാധനം പെട്ടെന്ന് നിർത്തിയില്ലെങ്കിൽ ഓരോ മുക്കും മൂലിയും കാട്ടി ഇങ്ങനെ ഓരോന്ന് ഓർമ്മ വരുമ്പോൾ ഇങ്ങനെ ഓരോന്ന് കാട്ടിത്തരാൻ വീണ്ടും തോന്നും. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് രണ്ട് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹോം ടൂർ, പിന്നെ 1000 സബ്സ്ക്രൈബർ ആയപ്പോഴായിരുന്നു ഒരു റൂം ടൂർ വേണമെന്ന് പറഞ്ഞത്. റൂം ടൂർ വേണ്ടെന്ന് വിചാരിച്ചു. ഇപ്പോൾ 75,000 സബ്സ്ക്രൈബർ ആയപ്പോൾ നമുക്ക് ഒരു ഹോം ടൂർ തന്നെ നടത്താമെന്ന് വിചാരിച്ചൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. വീടിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ.